നമസ്കാരം. കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ മോൺസൺ മാവുങ്കൽ തട്ടിപ്പിനായി ഉപയോഗിച്ചത് HSBC ബാങ്കിന്റെ പേരിൽ തയ്യാറാക്കിയ വ്യാജരേഖ. 2.62 ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ പൗണ്ട് അക്കൗണ്ടിൽ എത്തിയെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വ്യാജരേഖ ഉണ്ടാക്കിയത്. ലണ്ടനിൽ നിന്ന് കലിംഗ കല്യാൺ ഫൗണ്ടേഷന്റെ അക്കൗണ്ടിൽ പണം വന്നുവെന്നായിരുന്നു വ്യാജരേഖ നിർമ്മിച്ചത്. കറണ്ട് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതിന് സമാനമായ രേഖ വ്യാജമായി ഉണ്ടാക്കിയത്. ഈ രേഖ കാണിച്ചാണ് 10 കോടിയോളം രൂപ പരാതിക്കാരിൽ നിന്ന് വാങ്ങിയത്. ഇതിനു പുറമെ 40 കോടിയോളം രൂപയുടെ തട്ടിപ്പ് മോൺസൺ നടത്തിയെന്നാണ് വിവരം. എന്നാൽ തട്ടിപ്പിനിരയായ പലരും പരാതി പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവടക്കം മോൺസൺ വ്യാജമായി നിർമ്മിച്ചുവെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. കേസുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജരേഖകൾ മോൺസണിന്റെ വീട് റീഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ക്രൈംബ്രാഞ്ച് വിശദമായി പരിശോധിച്ചു വരികയാണ്. വ്യാജരേഖകളും വ്യാജമായി തയ്യാറാക്കിയ പുരാവസ്തുക്കളോട് സാമ്യമുള്ള ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് അതിസമർത്ഥമായിട്ടാണ് മോൺസൺ ഇടപാടുകൾ നടത്തി പണമുണ്ടാക്കിയത്. പ്രമുഖർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും തന്ത്രപരമായി ഇയാൾ പ്രയോജനപ്പെടുത്തി. ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരടക്കമുള്ളവർ അറിഞ്ഞോ അറിയാതെയോ ഇതിന് നിന്നുകൊടുത്തു. റോക്കറ്റ് വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്ന കോടികൾ വിലമതിക്കുന്ന രാസപദാർത്ഥം മോൺസന്റെ കൈവശം വിൽപ്പനയ്ക്കായി ഉണ്ട് എന്ന് പറഞ്ഞ് DRDO സയന്റിസ്റ്റ് നൽകിയ രേഖ, കേരള പോലീസ് DGP ഒപ്പിട്ട് തന്റെ വസ്തുക്കൾക്ക് ഏർപ്പെടുത്തിയ സുരക്ഷാ സംവിധാനങ്ങളുടെ രേഖ തുടങ്ങിയവയൊക്കെ മോൺസൺ തട്ടിപ്പിനായി പ്രദർശിപ്പിച്ചു. ഇതോടൊപ്പം ബാങ്ക് ഇടപാടുകളുടെയും RBI, കേന്ദ്ര ധനമന്ത്രാലയം, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവയുടെയും വ്യാജരേഖകളും ഇയാൾ തയ്യാറാക്കി വെച്ചിരുന്നു. ഇത്തരം രേഖകൾ മോൺസന്റെ അമേരിക്കയിലുള്ള ബന്ധുവാണ് നിർമ്മിച്ചു നൽകിയത് എന്നാണ് പറയുന്നത്. കൈവശമുള്ള പുരാവസ്തുക്കളിൽ ഭൂരിഭാഗവും സിനിമാ ചിത്രീകരണത്തിന് സാധനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന എറണാകുളം സ്വദേശിയായ സന്തോഷിൽ നിന്ന് വാങ്ങിയതാണ്. മട്ടാഞ്ചേരിയിലുള്ള പുരാവസ്തു ഷോപ്പുകളിൽ നിന്നും ഇത്തരം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ആശാരിയെ കൊണ്ടും ചില സാധനങ്ങൾ ഉണ്ടാക്കിയെടുപ്പിച്ചു. പ്രവാസി മലയാളി ഫെഡറേഷൻ സംഘടനയെ ദുരുപയോഗം ചെയ്ത് പോസ്റ്ററുകളും തയ്യാറാക്കി. പ്രവാസി മലയാളി ഫെഡറേഷന്റെ പേരിൽ പ്രവാസി പുരസ്കാരം മുഖ്യമന്ത്രിക്ക് എന്ന് പോസ്റ്റർ ഇറക്കി. പോസ്റ്ററിൽ മോൺസൺ തന്റെ കമ്പനിയുടെ പേര് ഉൾപ്പെടുത്തി പ്രചരിപ്പിച്ചു. തൃശൂർ സ്വദേശിയുമായി ചേർന്ന് ഖത്തറിൽ പുരാവസ്തു മ്യൂസിയത്തിലേക്ക് 15,000 കോടി രൂപയുടെ 93 വസ്തുക്കൾ വാങ്ങാൻ പദ്ധതി ഇട്ടു എന്ന പേരിലാണ് പുതിയ തട്ടിപ്പിന് കളമൊരുക്കിയത്. ഈ തട്ടിപ്പിലേക്ക് എത്തും മുൻപ് മോൺസൺ അകത്തായി.